പൂർവികരുടെ വേരുകൾ താണ്ടിയുള്ള യാത്രയ്ക്കൊടുവിൽ ചെന്നെത്തുന്നത് പഴങ്കഥകളിലേക്കും നാടൻ താളങ്ങളിലേക്കുമായിരിക്കും. അത്തരത്തിൽ നാടൻ ചൊൽത്താള ഛായയിൽ തന്നെ രചിക്കപ്പെട്ട ഒന്നാണ് മലങ്കോട്ടയം എന്ന കവിത. മുത്തശ്ശി കഥാപരിവേഷത്തോടെ ചരിത്രത്തിലൂടെ നടക്കുന്നതിനിടയിൽ മല പെട്ടെന്ന് തീവണ്ടിയായി മാറുന്നു. വണ്ടി കയറിപ്പോകുന്നത് പലയിടങ്ങളിലേക്കാണ്. മല തന്നെ വണ്ടി കയറുമോ എന്ന ഗൃഹാതുര ശങ്കയിലാണ് ഈ കവിത അവസാനിക്കുക. അതിനിരുവശവും മാനം തൊട്ടുമലകൾ കോട്ടകൾ പോലെ ഇടയിൽ നിധി പോലെ മലങ്കോട്ടയമെന്നു പേരായൊരിടം. വടക്കോരിടത്തിനുമുണ്ട് കോട്ടയമെന്നു പേര്. അവിടെ കോട്ടയുണ്ടോ ആവോ, അതു ഞങ്ങൾക്ക് വടക്കൻ കോട്ടയം. ഇടത്തേ മലയിൽ പണ്ടേതോ ലീല കഴിഞ്ഞു മടങ്ങിയ രഥചക്രത്തിൻ വഴിച്ചാലുകൾ, കണ്ണുകളിടഞ്ഞറയിൽ പാളങ്ങൾ പോലെ. വലത്തേ മലയിൽ പണ്ട് നിത്യഹരിതൻ പാട്ടുപാടിയ ഇടമുണ്ട്. രണ്ടും കളവ് പറയാത്തൊരു മുത്തശ്ശിയുടെ സാക്ഷ്യങ്ങൾ. പടിഞ്ഞാറ് വേലുത്തമ്പിയുടെ ഉടവാളിരിക്കുന്നൊരു വീടുണ്ട്. മണ്ണടിക്കു പോകും മുമ്പ് കുളിച്ച കുളമുണ്ട്. കയ്യൂക്കുണ്ടായിരുന്നവർ ആളെ കൊന്നിരുന്നൊരു കൊലപ്പാറയുണ്ട്. കയ്യൂക്കുണ്ടായിരുന്നവർ ആളെ കൊന്നിരുന്നൊരു കൊലപ്പാറയുണ്ട്. ഉറപ്പിന്റെ ക്രിയാരൂപങ്ങളാൽ ആവൃതമായ സിംഫണി പോലെ തോന്നുന്ന ഒന്നാണ് വെയിലെ എന്ന കവിത. വെയിലും വയലും ഇടയുന്നിടങ്ങളിലാണ് മരണസ്പർശമുണ്ടാകുന്നത്. പുതപ്പും കരുത്തും പ്രതീക്ഷയും എല്ലാമായ ഇല മാഞ്ഞു പോവുകയും അരഞ്ഞാണ നീരൊഴുക്ക് ചെളിപ്പെടുകയും ചെയ്തതിന്റെ ദുരന്ത ദൃശ്യങ്ങളാണ് വൃദ്ധന്റെ സമകാലം. വയറിനെ ഊട്ടാനും കണ്ണിനെ ഉണക്കാനും വെയിൽ പ്രാപ്തമാണ്. ലക്ഷ്യം വെക്കുന്നത് ഒരു വിണ്ടുപുകയിലാണ്. പച്ചയുടെ ഇക്കോളജിക്കൊപ്പം ജീവനത്തിന്റെ വൃദ്ധത്വവും വിണ്ടുപുകയുന്നു. എല്ലാം ഉറപ്പായി കഴിഞ്ഞുവെന്ന അനിവാര്യ ഖേദത്തെ കാഞ്ഞ വെയിലു പോലെ കാട്ടിത്തരാൻ വരികളുടെ അന്ത്യങ്ങളിൽ ക്രിയാരൂപങ്ങൾ പരസ്പരം മത്സരിക്കുകയാണ്. തെക്കോട്ട് നോക്കി വെറുതെ വെയിൽ കാഞ്ഞു കാഞ്ഞിരിക്കും. ഇരിക്കെ ഇരിക്കെ കാഞ്ഞ വെയിലെന്നോർക്കും. ഓർത്തോർത്തിരിക്കെ മറന്നുവെച്ചതെല്ലാം നിലവിളിച്ചോടി ഓടിയെത്തും. ഓർമ്മകളിൽ മനസ്സും വയറും കായും. കാഞ്ഞ വയറിനും കാഞ്ഞ വെയിലിനും മീതെ കൈകൾ ഓരോന്ന് വീതം വയ്ക്കും. വെയിൽ കുളക്കടവിലേക്ക് കുതികുതിക്കും വരെ ഒരേ ഇരിപ്പ്. വെയിൽ തിന്നിരുണ്ട ഇടത് കൈക്ക് താഴെ വയലിൻ ചുടുവാത തിണർപ്പുകളിൽ കണ്ണഞ്ചും ചിത്രപ്പണി തെളിയും. ഇലയെല്ലാം പിണങ്ങിപ്പോയ മരത്തിന്റെ മനസ്സുപോലെ വയലിന്റെ ഉടലും പുകഞ്ഞു പുകഞ്ഞു പൊങ്ങും. അകലെ വയലിന്റെ അരഞ്ഞാണങ്ങൾ രാപ്പനി പെട്ട പോലെ നിറം മങ്ങും. വെയിലുണക്കിയ കണ്ണിൽ പാടം പുതച്ച ചെമ്പട്ടിൽ നിറം പിടിപ്പിച്ച ശൂർപ്പണകമേലികൾ പന്തലിക്കും. അരഞ്ഞാണ ചരടിലും കാട്ടളകളിലും കട്ടുറുമ്പുകൾ പാട്ടുപാടും. തെക്കോട്ട് നോക്കി പിന്നെയും വെയിൽ കാഞ്ഞു കാഞ്ഞ് വയറും കായും. കാഴ്ചകൾ മാത്രം മാറി മാറി വന്നു പോകും. പ്രവാസി